ഇവർ ഇത്രയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പ്രവീണിന്റെ ആശിക്കയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അവർക്കൊരു സ്പെഷ്യൽ മൊമെന്റ് ഗിഫ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ട്രിവാൻഡ്രം പട്ടത്തുള്ള കോഫി ക്ലബ്ബിലേക്ക് ഞാൻ വിളിക്കുന്നത്. ആക്ച്വലി നമ്മൾ ഇത്രയേ ചോദിച്ചുള്ളൂ. അവരുടേതായ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു കോർണർ സൈഡ് ടേബിളും ഒരു കാൻഡിൽ ലൈറ്റും ഒരു കേക്കും. പക്ഷേ കോഫി ക്ലബ്ബ് ചെയ്തതാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്ത് തന്നു. ബലൂൺസും കാൻഡിൽസും ഫ്ലവേഴ്സും ഒക്കെ വെച്ചിട്ട്. പിന്നെ നമ്മൾ ആവശ്യപ്പെട്ട പോലെ കേക്കും കൊണ്ടുവന്നു. കുറച്ച് സ്പെഷ്യൽ റോസസും ഒരു ആനിവേഴ്സറി കാർഡും. ഇതെല്ലാം ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിലാണെന്നുള്ളതും കൂടി ഓർക്കണം. കാരണം നമ്മളൊരു വൈകിട്ട് 3 മണിക്ക് ശേഷം വിളിച്ച് പറഞ്ഞു 6:30 ആയപ്പോൾ അവർ ഇത്രയും കാര്യങ്ങൾ അറേഞ്ച് ചെയ്തു. പ്രവീണിന്റെയും ആശിക്കയുടെയും ഈ ഒരു സ്പെഷ്യൽ ഡേ കുറച്ചും കൂടെ സ്വീറ്ററും മെമ്മറബിളും ആക്കി കൊടുത്ത കോഫി ക്ലബ്ബിന് ഒരുപാട് താങ്ക്സ്. കസ്റ്റമർ സർവീസിലും ഫുഡിന്റെ ടേസ്റ്റിലും ഒക്കെ കോഫി ക്ലബ്ബ് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റാൻഡേർഡ്സ് ആണ് അവരിപ്പോഴും ട്രിവാൻഡ്രത്തെ വൺ ഓഫ് ദി ബെസ്റ്റ് കഫേസിൽ ഒന്നാക്കി നിർത്തുന്നത്. സോ വൺസ് അഗെയിൻ താങ്കിങ് ദ ഹോൾ ടീം ഓഫ് കോഫി ക്ലബ് ഫോർ യുവർ വണ്ടർഫുൾ എഫേർട്ട്.